السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، പ്രിയമുള്ള ഉള്ള വിദ്യാർത്ഥികളെ, നമ്മുടെ പാഠഭാഗം ഈജാസുൽ ഹദഫിലാണ്. ഈജാസ് രണ്ട് വിഭാഗം എന്ന് പറഞ്ഞ് ഈജാസുൽ ഖസ്ർ ആദ്യം പറഞ്ഞു, ഹദഫ് രണ്ടാമത് പറഞ്ഞു. അതിൻ്റെ അവസാന ഭാഗത്താണ്. അപ്പോൾ നന്നായി ശ്രദ്ധിക്കുക. പറഞ്ഞു വന്നത് ഹദഫിൻ്റെ അവിടെ കളഞ്ഞു പോയിട്ടുണ്ട് കലാമിൽ എന്തോന്ന് കളഞ്ഞു പോയെന്ന് അറിയിക്കാൻ അഖൽ അറിയിക്കുന്നു. കളഞ്ഞു പോയത് എന്തെന്ന് അഖൽ അറിയിക്കുന്ന ഉദാഹരണം പറഞ്ഞു. ആദത്ത് അറിയിക്കുന്ന ഉദാഹരണം പറഞ്ഞു. ശ്രദ്ധിക്കേണ്ട. പിന്നെ മഖ്സൂദ് അദ്ഹർ അറിയിക്കുന്ന വിഷയം പറഞ്ഞു. പറഞ്ഞ മൂന്ന് വിഷയത്തിൽ ഒന്ന്, എല്ലാ സ്ഥലത്തും കളഞ്ഞു പോയെന്ന് അറിയിക്കുന്നത് അഖലാണ്. ഇന്നതാണ് കളഞ്ഞു പോയെന്നത് മഖ്സൂദ് അദ്ഹർ അറിയിക്കൽ ഒരു വിഭാഗം പറഞ്ഞ്, മറ്റത് അഖലിനെ അറിയിച്ചെന്ന് പറഞ്ഞു. അടുത്തത് യൂസുഫ് അലൈഹിസ്സലാമിൻ്റെ ചിലത്തൊക്കെ പറഞ്ഞിട്ട് സലീഖിൻ്റെ വിഷയമൊക്കെ പറഞ്ഞിട്ട് അത് ആദ സാധാരണ ഉറഫ് നാട്ടുപതിവനുസരിച്ച് ഇന്നതാണ് മഹദു എന്ന് അറിയിക്കുന്ന വിഷയം പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത ശ്രദ്ധിക്കാം. വമിൻഹ, ഈ കളഞ്ഞു പോയെന്ന് അറിയിക്കാനുള്ള ദലീലിൽപ്പെട്ടതാണ് അദില്ലത്ത്. ഹദഫിൻ്റെ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ച വിഷയമാണ്. എന്തുണ്ട് ഇവിടെ? ഈ കളഞ്ഞു പോകുമ്പോൾ സുമ്മ ലാ ബുദ്ധ സുമ്മൽ ഹദഫ് ലാ ബുദ്ധലഹുമിൻ ദലീലിനും അദില്ലത്തഹു കസീറാന്ന് പറഞ്ഞേനെ. കളഞ്ഞു പോയത് അറിയിക്കാൻ ദലീൽ വേണം, ദലീലുകൾ ധാരാളമുണ്ട്. അത് ഇവിടെ അടുത്ത ദലീലാണ്, അഷ്റൂ ഫിൽ ഫിഅലി, ഒരു പ്രവൃത്തി തുടങ്ങുകയാണ്. അപ്പോൾ പ്രവൃത്തി തുടങ്ങുമ്പോൾ ആ ഷറൂ അറിയിച്ചു ഇവിടെ കളഞ്ഞു പോയത് ഇന്നതാണ്. മനസ്സിലാവും, വളരെ ലളിതമായ വിഷയമാണ്. ഒരു കാര്യം തുടങ്ങുമ്പോൾ ആ തുടക്കം അറിയിക്കുന്നു ഇന്നതാണ് ഇവിടെ കളഞ്ഞു പോയത്. യാണി, ഇതുകൊണ്ട് മുസന്നിഫ് ഉദ്ദേശിക്കുന്നത് മിൻ അദില്ലത്തി തണിയിൽ മഹദൂഫി, കളഞ്ഞു പോയതിനെ നിർണയിക്കുന്ന ദലീലിൽപ്പെട്ടതാണ് എന്നല്ല. ലാമിൻ അദില്ലത്തിൽ ഹദഫി, ആ കളഞ്ഞു എന്ന ദലീലല്ല, തഴീന ദലീലാണ്. ശ്രദ്ധിക്കണേ, നേരത്തെ ഇത് വ്യക്തമായി പറഞ്ഞിട്ടില്ല. എന്ത്? മഹദൂഫിനെ തഴീനാക്കാണ് ദലീലിൽപ്പെട്ടതാണ് എന്നർത്ഥം വെക്കണം എന്നല്ല. എന്തല്ല? ലാമിൻ അദില്ലത്തിൽ ഹദഫി. ശ്രദ്ധിക്ക, ദലീൽ കളഞ്ഞു എന്ന ദലീലല്ല, ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞു പോയിന്. ശ്രദ്ധിക്കണം, അപ്പോൾ ഹദഫിൻ്റെ ദലീലല്ല, ഹദഫിൽ ഇന്നതാണ് കളഞ്ഞു പോയി തഴീനാക്കുന്ന ദലീലിൽപ്പെട്ടതാണ്. എന്ത്? അപ്പോൾ ഇതനുസരിച്ച് അന്ന ദലീൽ, ഇവിടെ എന്താ ഉദാഹരണം കൊടുക്കുന്നത്? ഇവിടെ വിഷയം പറയാൻ പോണത് ബിസ്മില്ല എന്നൊക്കെയാണ്. ഷർഹ മുൻകൂട്ടി വായിക്കുന്നതുകൊണ്ടാണ്. അല്ല, അന്ന ദലീൽ ഹദഫി ഹാഹുന, ഈ പറയാൻ പോകുന്ന ഉദാഹരണത്തിൽ കളഞ്ഞു പോയി അറിയിക്കുക ദലീൽ അന്നൽ ജാറവൽ മജറൂറ ലാബുദ്ധ അയ്യത്താലക് വിഷയം എന്നാണ്. ജാറ് മജറൂറാകുമ്പോൾ ഒരു താലക്കുണ്ടായ നിർബന്ധമാണ് എന്ന പോയിന്റാണ് ഇവിടെ കളഞ്ഞു പോയി അറിയിക്കുന്നത്. ശ്രദ്ധിക്കണം, അപ്പോൾ ഇവിടെ അതല്ലേ പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്നതാണ് കളഞ്ഞു പോയത് എന്നറിയിക്കുന്ന ദലീൽ എന്നാണ് അർത്ഥം വെക്കേണ്ടത്. മിൻഹ ദമീർ ഞാൻ അടക്കുമ്പോൾ ചെറിയ സംശയം വരും. വഷറോഫിൽ ഫിഴലി, ഒരു പോത്തി തുടങ്ങൽ ഇതെല്ലാം അറിയിച്ചു. അല്ല അന്നഹോ ദാലിക്കൽ ഫിഴുല്ലതി ഷറാഫിഹീൻ, അവൻ ഇപ്പോൾ തുടങ്ങിയ ആ ഫിഴിലാണ് ഇവിടെ സങ്കല്പിക്കേണ്ടതെന്ന് അറിയിച്ചു. അപ്പോൾ കളഞ്ഞു പോയി എന്ന് നമുക്ക് ജാറ മജറോ താലക്ക് വേണമെന്ന് നിയമങ്ങൾ മനസ്സിലായതാണ്. ഇന്നതാണ് കളഞ്ഞു പോയത് എന്നത് അവിടെ തുടങ്ങിയ പ്രവൃത്തി കൊണ്ട് അറിയുകയാണ്. ഏതാണോട്ടെ, നഹ ബിസ്മില്ല, ഇത് വായിച്ചിട്ട് വായിച്ചാൽ നന്നാവ. ഇത് ഈ വാർത്തക്ക് വായിക്കുമ്പോൾ മിന്നഹ ഷറൂ വായിച്ച ഉടനെ ബിസ്മില്ല എന്ന് ഉദാഹരണം വായിച്ചാൽ ഷറഹ് വായിക്കാൻ അല്പം കിട്ടും. ബിസ്മില്ലാഹി എന്ന് പറഞ്ഞു അള്ളാഹിൻ്റെ പേര് കൊണ്ട്. എന്താ അള്ളാഹിൻ്റെ പേര് കൊണ്ട്? നമ്മൾ ക്ലാസ് തുടങ്ങുന്ന സമയത്ത് ബിസ്മില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ക്ലാസ് എടുക്കുന്നു എന്നാകണം. ഒരാൾ വായിക്കാൻ സമയത്ത് ബിസ്മില്ല പറഞ്ഞാൽ അക്കറവ് എന്നായിരിക്കും. ഒരാൾ ഗ്രന്ഥരചന നടത്തുമ്പോൾ അക്കറവ് ബിസ്മില്ല പറഞ്ഞാൽ ഉസന്നിഫു എന്നായിരിക്കും. യാത്രക്കാരൻ ബിസ്മില്ല പറഞ്ഞാൽ ഉസാഫറു ആയിരിക്കും. തിന്നുന്ന ആൾ പറഞ്ഞാൽ ആക്കുലു ആയിരിക്കും. കുടിക്കണ പറഞ്ഞാൽ അഷ്റബു ആയിരിക്കും. അപ്പോൾ ഓരോ സ്ഥലത്തും ബിസ്മില്ലക്ക് എന്ത് ചെയ്തിക്ക് മുമ്പാണോ ആ വാക്ക് പറയുന്നത് ആ ചെയ്തി അതിൻ്റെ ഫെയിലായിരിക്കും അവിടെ സങ്കല്പിക്കുക എന്ന്.
അതാണ് ഇപ്പോൾ തായീൻ. അപ്പോൾ എന്താ ഇവിടെ തായീൻ അറിയിച്ചത്? അവൻ തുടങ്ങുന്ന പ്രവൃത്തിയാണ് എന്നർത്ഥം. അപ്പോൾ യുഖദ്ദറു സങ്കല്പിക്കപ്പെടും മാ ചില ഫേലിനെ ജോലിയത്തിൽ തസ്മിയത്തോ ബിസ്മി ആക്കപ്പെട്ടോ മബ്ദാൻ ലഹോ എന്തിനു തുടക്കമായത് എന്തിനു തുടക്ക തുടങ്ങിയത് ആ ഫീലായിരിക്കും അവിടെ വരിക. ഫഫിൽ ഖിറാത്താങ്കിൽ ബിസ്മില്ലാഹി അഖ്റവ് എന്നാണ്ടാവുക. വാലാ ഹാദ ഖിയാസിൻ അതേ പ്രകാരം ഖിയാസ് ആക്കിയ എന്തൊരു പണിൻ്റെ മുമ്പിലാണ് ബിസ്മിയല്ലത് ആ പ്രവൃത്തി അതിൽ നിന്നുള്ള ഫീലാണ് സങ്കല്പിക്കുക എന്നർത്ഥം. അപ്പോൾ ഇവിടെ പറഞ്ഞ ഷുറൂ ഫിൽ ഫീലാണ് ഇവിടെ തഴീൻ അറിയിച്ചതെന്ന് ചുരുക്കം. ഇനി വമിൻഹ മഹദൂഫിനെ നിർണയിക്കുന്ന രീതിയിൽപ്പെട്ടത് തന്നെയാണ് എന്താ ലിഖിത്തിറാനും അന്വരിക്കുക കൂടെ നിൽക്കുക എന്ന കാര്യം എന്താണ് അതിൽപ്പെട്ടതാണ്. ഇഖിത്തിറാണ് അന്വരിക്കലാണ്. പൗലിഹി ഒരാളെ വാക്ക് പോലെ ലിൽ മുത്തസഫിനോട് പുതിയാപ്പിളോട് പറയാണ് പുതിയാപ്പിളെ കുട്ടികളുണ്ടാവല്ലേ വിവാഹം കഴിച്ച ആൾ അവരോട് പറയാണ് ബിർറഫായ് വൽ ബനീൻ ബിർറഫായി ഐക്യത്തിലും സ്നേഹത്തിലും വൽബനീൻ മക്കളെ പ്രതീക്ഷയിലും നീ പുതിയാപ്പിള ആയില്ലേ കല്യാണം കഴിച്ചു ഇല്ലേ എന്ന ചോദ്യമാണ് അവിടെ. അറസ്ത നീ അറോസായി വരനായി വളരെ ഐക്യത്തിലും സ്നേഹത്തിലും ഭാര്യയുമായി ഐക്യത്തിൽ സ്നേഹത്തിലും വർത്തിക്കാനും സന്താന താല്പര്യത്തിലും എന്നാണ് പറഞ്ഞത്. അബ്ബിർ റഫാൽ ബനി എന്ന വാക്ക് അത് പറയുമ്പോൾ അവൻ്റെ ഈ സാഹചര്യം അവൻ പുതിനാരനായിരുന്ന സാഹചര്യമാണ് അവറസ്ഥയാണ് ബിർറഫാൻ്റെ താഴിലൊക്കെ അവിടെ സങ്കല്പിക്കേണ്ടത് മനസ്സിലായത്. അതെന്താണ് സംഭവം? ഇഖ്തിറാനാണ് ഇവൻ്റെ സാഹചര്യമാണ് ഇവൻ്റെ പടുത്ത് പുതിയാപ്പിളായി എന്നുള്ളതാണ് പോയിൻ്റ്. ഫൈന മുഖാനത്ത് ഹാ കലാം ഈ കലാം മുഖാരി കൂടെ വരല്ലേ എന്തിനോടെയല്ലേ ആറാസി മുഖാത്തബി മുഹാത്തബ് അലാവലി ഏറാസ് അവന് പുതിയ വരനായിരിക്കുക എന്ന് പറഞ്ഞേ ഈ പുതിയാപ്പിള അറൂസായി എന്നുള്ള ആ മുഖാത്തബ് അറൂസായി എന്ന് പറഞ്ഞ അതിനോട് ഈ കലാമ് മുഖാരി രാവൽ ഇതെല്ലാം അറിയിച്ചത് താങ്ങിയൽ മഹദു കളയപ്പെട്ടതിൻ്റെതാണ്. അഥവാ ഐ ആറസ്ത നീ വരനായി അല്ലേ വിവാഹം കഴിച്ചു അല്ലേ എന്നാണ് അർത്ഥം. ബി റഫായി വൽ ബനീൻ മക്കളെ പ്രതീക്ഷയിലും ഐക്യത്തോടെ സ്നേഹത്തോടെ ഭാര്യയുമായി ഇടപഴകുന്നതിലും പിന്നെ ഔ മുഖാനത്തിൽ മുഖാത്തബ് ശ്രദ്ധിക്കുക അല്ലെങ്കിൽ മുഖാത്തബിൻ്റെ മുഖാരണത്തിൽ അവൻ്റെ മുഖാരണത്തിൽ അന്യരിക്കലും മുഖാത്തബണ്ണില്ല അവന് മുഖാര എന്തിന് വിൽറാസി വരനാകലുമായി ഇപ്പോൾ തലബുസിഹി ബി അവനതുമായി ബന്ധപ്പെടലിതെല്ലാം അറിയിച്ചാൽ അതാലിക്ക അറസ്തിയാണ് ഫിരെന്നറിയിച്ചു പോകുന്നത്. ഈ കലാമ് മുഖാ അങ്ങനെയും പറയാം അവിടെ നിങ്ങട്ടും പറയാം. വർ റഫാവു റഫാ എന്ന് പറഞ്ഞ വാക്കുഹുവൽ ഇൽത്തിയാമു ഐക്യത്തിൽ പെരുമാറുക എന്നാണ് അർത്ഥം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുജീവിതം നയിക്കുക കൂട്ടുജീവിതം നയിക്കലാണ് ആശറത്താണ്. വൽ ഇത്തിഫാഖ് ഐക്യമാണ്. വൽ ബാവു ബി എന്ന ബാവ് ലിൽ മുലാബസ അത് മുലാബസാണ് അതുമായി ബന്ധപ്പെട്ട് നർത്താണ് മുലാബിസൻ ബിർ റഫായ് വൽ ബനി എന്നർത്ഥാണ് അർത്ഥം. ഏതായാലാവട്ടെ സാഹചര്യം കൊണ്ട് മനസ്സിലായി ഇന്നതാണ് മഹദൂഫ് എന്ന് ബിർ റഫായ് മുമ്പ് ഫീൽ കളഞ്ഞു പോയി ഫീൽ ഇന്നത് അറിഞ്ഞത് മുഖാരത്ത് കൊണ്ടാണ് മുസാഹബത്ത് കൊണ്ടാണ്. ഇങ്ങനെയെല്ലാം മഹദൂഫിനെ തയ്യം ചെയ്യാൻ സാധിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഈജാസുൽ ഹദഫിൽ പഠിക്കാനുള്ളത്. വളരെ പ്രധാനപ്പെട്ട പോയിൻ്റാണ് എല്ലാം. നല്ല ശ്രദ്ധ ഉണ്ടായിക്കോട്ടെ. ഇനി ഇൻഷാല്ല അടുത്തത് ഈജാസ് കഴിഞ്ഞാൽ ഇത്തനാബാണ് അതിലേക്ക് പ്രവേശിക്കുകയാണ്. വെള്ളി ഇത്തനാബ് ഇത്തനാബ് എന്നാൽ ഇമ്മ ഇത്തനാബിതം അധികം പറ്റാന്ന് പറഞ്ഞില്ല നമ്മൾ ആവശ്യത്തിലധികം മുസാവിയേക്കാളും അധികം പദം പ്രയോഗിച്ചെന്നല്ലേ പറഞ്ഞത്. അത് ഫൈദയ്ക്ക് വേണ്ടി പ്രയോഗിക്കാമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ സംഭവം ശ്രദ്ധിക്കാം. വെള്ളി ഇത്തനാബോ ഇത്തനാബാവുന്നത് ആ സ്ഥലം നിന്ന് മറച്ചു നോക്കി വായിക്കുന്നത് നല്ലതാണ്. ഇത്തനാബിൻ്റെ മുസന്നിഫിൻ്റെ മായനയും അതുപോലെ സക്കാക്കിമൻ്റെ മായനയൊക്കെ മനസ്സിലാക്കുക നല്ലതാണ്. ഒന്ന് മറച്ചിക്കാണ്ട് കുട്ടികളെ നോക്കിയാലേ കൂടുതൽ ഉചിതമാവും കാര്യങ്ങളൊക്കെ. ആ ഓർമ്മയില്ലാത്തവരൊക്കെ ശ്രദ്ധിച്ചാൽ മതി. ഇമ്മാവിൽ ഇളാഹി ബാദിൽ ഇബ്ഹാമി എന്താണ് ഇത്തനാബ് കൊണ്ടുവരുന്ന കാരണം ശ്രദ്ധിക്കുക. അത് എങ്ങനെ ഇത്തനാബ് ഉണ്ടാവില്ല അതിന് രൂപം പറയുകയാണേ. ഇത്തനാബ് എന്നത് ബിൽ ഇളാഹി വ്യക്തമാക്കി പറയുകയാണ് ബാദിൽ ഇബ്ഹാമി അവ്യക്തമായി പറഞ്ഞ ശേഷം ആദ്യം മുബുഹമായിട്ട് അവ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് പിന്നെ അത് ഒന്ന് വ്യക്തമാക്കി പറയുകയാണ്. അപ്പം എന്തായി ഏതായാലും ഇത്തനാബായല്ല രണ്ടോട്ടം പറയുമ്പോൾ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നു എന്നാണ്. ആദ്യം മുബുഹമാക്കി പറഞ്ഞു പിന്നെ അത് ഈദാഹയ്ക്ക് പറയുന്ന അതിൻ്റെ പോയിൻ്റ് എന്താ അതിൽ യുറ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അൽ മാന അർത്ഥത്തെ ഫി സൂറത്തേന്
രണ്ട് രൂപത്തിൽ മുഖ്തലിഫത്തേനെ വ്യത്യസ്തങ്ങളായ രണ്ട് രൂപത്തിൽ ഒരാശയത്തെ വ്യത്യസ്തങ്ങളായ രണ്ട് രൂപത്തിൽ അവതരിപ്പിക്കാൻ വേണ്ടിയാവുന്നു. ഇഹദാഹുമ ഒരു രൂപം മുബഹമത്തിൻ മുബഹമമാണ്, വല്ലുഹറ മറ്റു രൂപം മൂലഹത്തിൻ വ്യക്തവുമാണ്. അപ്പോൾ വ്യത്യസ്തങ്ങളായ ഒന്ന് മുബഹം ഒന്ന് മൂലഹ രണ്ട് രൂപത്തിൽ ഒരാശയത്തെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇബുഹാമിന് ശേഷം ഈളാഹാക്കിയത്. ഇൽമാനി രണ്ട് ഇൽമ ഏതായാലും ഹൈറും നല്ല തന്നെയാണല്ലോ, മിൻ ഇൽമിൻ വഹന്ന് ഒരു ഇൽമിനേക്കാളും. അപ്പോൾ മുബഹമായ ഇൽമാടേക്കുണ്ട്, ഒരു മൂലഹ ഇൽമുണ്ട്. അങ്ങനെ രണ്ട് ഇൽമുണ്ടാകുമ്പോൾ ഏതായാലും ഒരു ഇൽമിനേക്കാൾ ഏതായാലും അവലവിയത്തുണ്ട്. അതുകൊണ്ടാണ് ഇത്തനാവ് ചെയ്തത്. ഒരു പോയിന്റ് ഓ അല്ലെങ്കിൽ മനസ്സിൽ അതിന് പതിയാൻ വേണ്ടി, കേൾവിക്കാൻ മനസ്സിൽ ഈ വിഷയം പതിയണം. ഈ മായന എങ്ങനെ പതിയണം? ഫദല തമക്കനിൻ നന്നായി പതിയാൻ വേണ്ടി, അധികമായി പതിയാൻ വേണ്ടിയിട്ടാണ്. ഒരു വട്ടം പറഞ്ഞാൽ പതിനില്ല, ആറ് പതിന് രണ്ടു വട്ടം പറഞ്ഞാൽ അർത്ഥം. അതെന്താ കാരണം? മിൻ ലിമാ ജബലല്ലാഹു നഫൂസ അലൈഹി, അല്ലാ മനുഷ്യരെ മനസ്സുകളെ ആ നിലക്ക് സംവിധാനിച്ചു. ജബല എന്ന് പറഞ്ഞാൽ ജിബില്ലത്താണ്, പ്രകൃതിയിൽ സംവിധാനിച്ചിരിക്കുകയാണ്. എന്ത്? മിൻ അന്നശയ്യ ഒരു വസ്തു, ഇതാ ദുഃഖറ മുബഹമൻ അവ്യക്തമായി പറയപ്പെട്ടു ആദ്യം, സുമ്മ പെയ്യന പിന്നെ വ്യക്തമാക്കപ്പെട്ടാൽ, കാന ഈ കാര്യമാവും കൂടുതൽ മനസ്സിൽ പതിയും. എന്താ മനസ്സിലെ ഒരു കാര്യം ആദ്യം മുബഹമായി മനസ്സിലാക്കി പിന്നെ മൂലഹാക്കുമ്പോൾ അത് കൂടുതൽ പതിയും. ഇതുകൊണ്ടാണ് മദ്രസ്സിലൊക്കെ നമ്മൾ ഇതൊക്കെ പഠിക്കേണ്ട കാര്യമാണ്. മദ്രസ്സിലെ ട്രെയിനിങ്ങിലും അതുപോലെ ചെറിയ കുട്ടികൾക്കുള്ള ക്ലാസ് എടുക്കുമ്പോഴൊക്കെ കാണാം. ഇപ്പം നമ്മൾ കാണുന്ന ആ സാധാരണയിൽ ഉസ്താദ്മാരെ കുട്ടികൾ ക്ലാസ് എടുക്കുമ്പോൾ ക്ലാസ് എടുക്കുന്ന വിഷയത്തിനെ കുറിക്കാനുള്ള ആ ക്ലാസ്സിൽ പ്രതിപാദിക്കുന്ന വസ്തുക്കളൊക്കെ പൊതിഞ്ഞ് ബാഗിലൊക്കെ ആക്കി കൊണ്ടുവരാം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണ്, ഇപ്പോൾ മദ്രസ്സിലെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുകയാണ്, ഇഷ്ടികൻ്റെ ക്ലാസ് എടുക്കുകയാണ്, ലബിന് ക്ലാസ് എടുക്കുകയാണെങ്കിൽ അവിടെ ആദ്യം തന്നെ ഒരു ഇഷ്ടികക്കാട്ട് കൈ പിടിച്ചല്ലേ വരിക. ഒരു ഇഷ്ടിക പേപ്പറിലൊക്കെ പൊതിഞ്ഞുകാണ്ട്, ഒരു കവറിലൊക്കെ ഇട്ടുകാണ്ട്, ഒരു വർണ്ണ കവറിലൊക്കെ ആക്കിയാണ്ട് കൊടുന്നുകൊണ്ട് മേശപ്പുറത്ത് വെക്കും. കുട്ടികൾ കൗതുകത്തോടെ ഇങ്ങനെ അതെന്താ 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 അങ്ങനെ കാത്തിരിക്കുക. അപ്പോൾ ഈ മുബഹമാണ്, എന്തോ ഒരു സാധനം ഉണ്ടെന്നാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ടാണ് എന്തെങ്കിലും അതിങ്ങനെ ഘട്ടം ഘട്ടമായി തുറന്നിട്ട് നല്ല ശ്രദ്ധിക്കും. അപ്പോൾ വളരെ മനസ്സ് പതിയും. ആദ്യമേ കയ്യെ പിടിച്ച് ഇഷ്ടികട്ടായിട്ട് വന്നു കഴിഞ്ഞാൽ അതിപ്പം തന്നെ മണ്ണുകട്ടല്ലേ പറഞ്ഞാണ്ട് ഉട്ടാ ശ്രദ്ധ പോകും. അപ്പോൾ ഇങ്ങനെ ഒരു കാലം മുബഹമായി വന്നു, പിന്നെ ആവേശത്തോടെ കാത്തിന്ന് കാത്തിന്ന് കിട്ടുമ്പോൾ മൂല്യം കൂടും. ഇത് തന്നെയാണ് ഇതിലെ ഫായിദ മനസ്സിലാക്കുക. ഇതൊക്കെ വളരെ ബുദ്ധിപരമായ വളരെ കറക്റ്റ് വിഷയങ്ങളാണ്. അതാണ് രണ്ട്. ഇനി ഔ അല്ലെങ്കിൽ മൂന്നാം പോയിന്റ്, ലേ തകമ്മുലി ലദ്ദത്തിൽ ഇൽമി ബിഹീൻ, ഈ ഇൽമ കൊണ്ട് മായനയെക്കുറിച്ചുള്ള അറിവിൽ പരിപൂർണ രസം കിട്ടാൻ വേണ്ടിയിട്ടാണ്. കേൾവിക്കാരനിക്ക് അതിനെക്കുറിച്ചുള്ള ഇൽമിലുള്ള രസം പരിപൂർണമായി ആസ്വദിക്കാൻ വേണ്ടിയാണ് ആദ്യം എന്ത് ചെയ്തത്? മുബഹമാക്കി, പിന്നെ അത് വ്യക്തമാക്കിയത്. ലിമാനായ അഹ്ഫ മറഞ്ഞ കാര്യമല്ല, മിൻ അന്ന നേലഷേ ബാദ ഷൂഖി, ഒരു വസ്തു താല്പര്യത്തോടെ കാത്തിൻ്റെ ശേഷം ലഭിച്ചാൽ അത് വത്തലബി, അത് തേടി കിട്ടിയാൽ അലത് വളരെ രസകരമായിരിക്കുന്ന അത് ഹഫിയ കാര്യമില്ല. നേരത്തെ പറഞ്ഞു നീക്ക് വന്ദിക്കാം ബന്ധപ്പെടുത്താം. നമ്മൾ കൗതുകത്തോടെ താല്പര്യത്തെ കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടിയത് വളരെ മൂല്യം ഉണ്ടാവും. പെട്ടെന്ന് കിട്ടിയാൽ അത്ര മൂല്യം ഉണ്ടാവില്ല, അത്ര വില ഉണ്ടാവില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരാളിപ്പോൾ അധ്വാനിച്ചുണ്ടാക്കി കുറേ കഷ്ടപ്പെട്ട് ജോലി ചെയ്തുണ്ടാക്കിയ പണമാണെങ്കിൽ ആ പണം നല്ല മൂല്യം ഉണ്ടാവും. ഒരാൾക്ക് ഫ്രീ ആയിട്ട് കിട്ടിക്കണമെങ്കിൽ അത് ചിലവാക്കാൻ അത്ര പേര് ഉണ്ടാവില്ല, കാരണം ഫ്രീ കിട്ടിയതല്ലേ. മറ്റു ചിലവാക്കാൻ അല്പം പറയാം അതുണ്ടാവും, കാരണം ഉള്ളിൽ കുത്താതെ അത് മൂല്യം കൂടിയതാണ്. രണ്ടും നാണയം ഒന്ന് തന്നെയാണെങ്കിലും ഒരു മൂല്യമാണെങ്കിലും അധ്വാനിച്ചുണ്ടാക്കിയ എനിക്ക് മൂല്യം കൂടും. അതേപ്രായം പറയുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ ഇപ്പോൾ വീടുകളൊക്കെ കുട്ടികളല്ലേ, വീട്ടിലിങ്ങനെ സ്വന്തം കൃഷി ചെയ്ത് കാണുങ്ങൾ വാഴയോ അല്ലെങ്കിൽ വേറെ വസ്തുക്കളോ പച്ചക്കറി കൃഷി ചെയ്താൽ ആ കൃഷി ചെയ്ത വസ്തുക്കൾ അതിൻ്റെ ഫലങ്ങൾ കായകൾ അത് നിങ്ങൾ പറിച്ചു വന്ന് കാണ്ട് അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തുമ്പോൾ എന്തൊക്കെയോ സ്വാദ്. ഇതിലും നല്ല ഒരു പക്ഷേ ഇതിലേറെ ഉഷാറുള്ള നിലവാരമുള്ള വസ്തുക്കൾ അടിയിൽ നിന്ന് പൈസ കിട്ടും. അത് കൊണ്ടുവന്ന് കഴിക്കുന്നതിലേറെ എന്തോ ഒരു ആസ്വാദനം നിങ്ങൾ സ്വന്തം അധ്വാനിച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ടാവും. ഇതൊക്കെ ഒരു ഉദാഹരണം പറയാം, ഇങ്ങനെ മനസ്സിലാക്കാം. അപ്പോൾ എന്താണ്, തലപ്പും ഷോക്കും ചെയ്ത് കിട്ടും കിട്ടും വിചാരിച്ച് കിട്ടുമ്പോൾ മൂല്യം കൂടും. പ്രതീക്ഷിക്കാതെ കിട്ടിയാൽ അത്ര മൂല്യം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ പ്രതീക്ഷ വരുത്താൻ വേണ്ടി അത് മുബഹമാക്കി. അപ്പോൾ എന്താന്ന് പ്രതീക്ഷ ഇങ്ങനെ വന്നു. അപ്പോൾ എന്ത് ചെയ്തു? അത് മുബയ്യാക്കി. ഇത് നേരത്തെ പറഞ്ഞ ആ കുട്ടികളെ ക്ലാസ് എടുക്കുമ്പോഴൊക്കെ ഇതിനെ ഈ വിഷയം അവിടെ ഉണ്ട്. ഒരു ഉദാഹരണം, റബ്ബി ഷഹ്ലീ സ്വദിരീ, റബ്ബി എൻ്റെ രക്ഷിതാവെ ഇസ്സഹനെ വിശാലമാക്കിനി എനിക്ക് സ്വദിരി എൻ്റെ സ്വദിറിനെ. പിന്നെ ഇസ്രാഹലി എന്ന് പറഞ്ഞാൽ തന്നെ അറിയിക്കുന്നു എനിക്കെന്തോ ഒരു കാര്യം ഷർഹ് ചെയ്യണം.
എൻ്റെ എന്തോ ഒരു ഭാഗത്തിനേക്ക് എന്ത് കിട്ടണം ഒരു വിശാലത വേണം തരുന്നുണ്ട്. അതാണ് ഫഇന്ന പിന്നെ ഇസ്റഹിലി. ഇസ്റഹിലി എന്ന വാക്ക് യുഫീദ് അറിയിക്കും തൊലബ ഷറഹി ഷൈഇമ്മ ലഹു, ഈ താലിബിൻ്റെ എന്തോ ഒരു കാര്യം വിശാലമാക്കണം എന്ന് തരുന്നുണ്ട്. ഇപ്പോൾ സ്വദിരി ശേഷം സ്വദിരി എന്ന് പറയുമ്പോൾ യുഫീദ് അറിയിച്ചു തഫ്സീറുഹു, ആ ഷെയ് ആരാവുന്നു എൻ്റെ സിദ്റാവുന്നു എന്ന് കിട്ടിയും. മനസ്സിലായല്ലോ, ഇങ്ങനെയാണ് ഉദ്ദേശം ഉദാഹരണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇബ്രഹാമിന് ശേഷം യഥാഹാക്കുമ്പോൾ ഒന്ന് ഒരു ഒരു മാനയെ വ്യത്യസ്തമായ രണ്ട് സുഹൃത്തിൽ കാണിക്കാൻ വേണ്ടിയും, മറ്റൊന്ന് കേൾവിക്കാൻ മനസ്സിൽ നന്നായി പതിയാൻ വേണ്ടിയും, അടുത്തൊന്നത് ഈ മുഖമായ മാനയെക്കുറിച്ചുള്ള എൽമിൽ അതിൻ്റെ രസം പരിപൂർണ്ണം ആസ്വദിക്കാൻ വേണ്ടിയും. ആ അടുത്തത് ശ്രദ്ധിക്കാം. ആ ഇനി ഇത്രയും കാര്യങ്ങളാണ് ഈ പറഞ്ഞ ഈളാഹ് ബാദിൽ ഇബ്രഹാമിലുള്ള പോയിന്റുകൾ. ഇനി അടുത്തത് വമിൻഹു, ആ ഇനി ഈളാഹ് ബാദിൽ ഇബ്രഹാം പെട്ടതാണ്. ഈളാഹും ബാദിൽ ഇബ്രഹാം ആദ്യം ഇബ്രഹാമാക്കി പിന്നെ ഈളാഹാക്കി, അതിൽ പെട്ടതാണ് എന്ത്? ബാബ് നിഅമ, നിഅമ ബീസയുടെ ബാബ്. അല അഹദിൽ ഖൗലൈനി, അതിലെ ഒരു ഇറാ പ്രകാരം. മുമ്പ് പറഞ്ഞ കഴിഞ്ഞ വാർത്ത പറഞ്ഞു പോയതാണ് നമ്മളെ നിഅമ ബീസന്റെ ബാബിലെ മഖ്സൂസുൽ മദനിക്ക് രണ്ട് ഇറാ വെക്കലുണ്ട്. ആ ഒരു ഇറാ പ്രകാരം ഏതാണ് ഇറാബ്? ഐ ഖൗലി മൻ യജഅൽ മഖ്സൂസ, മഖ്സൂസിനെ ആക്കുന്ന ഖൗല്. ഖബറ മുത്തദീം അഹദുഫിൻ, കളയപ്പെട്ട മുത്താൻ്റെ ഖബർ. ശ്രദ്ധിക്കുക. അപ്പോൾ നിഅമ റജുലു സെയ്ദുൻ, ഈ സെയ്ദ് എന്നത് കളയപ്പെട്ട മുത്താൻ്റെ ഖബറാവുന്നു. ഹുവ സെയ്ദാനുള്ളത് എന്ന് ആ അഭിപ്രായ പ്രകാരം ഖബറ മുത്തദീം മഹദൂഫ്, കളയപ്പെട്ട ഉസ്താൻ്റെ ഖബർ. ഇങ്ങനെ ആക്കുമ്പോൾ ഇവിടെ ആ ഉദാഹരണം ഈ തർക്കി പ്രകാരം ഇറാ പ്രകാരം ഈ ഉദാഹരണം എന്തിൽപ്പെട്ടതാണ്? ഈ അലാഹബാദ് ഇബ്രഹാമിൽ പെട്ടതാണ് അർത്ഥം. ഇത് കാണാനുള്ള ഒരു ഇതിൽ ഇഖ്തിസാറോ, ഇവിടെ ഇഖ്തിസാർ ഉദ്ദേശം ഉണ്ടെങ്കിൽ ഇത് ഇത്തനാബാണല്ലോ, ഇത്തനാബ് വേണ്ട, എന്ത് വേണം? ഇഖ്തിസാർ വേണം ഉദ്ദേശമാണെങ്കിൽ കഫാ, മതിയാകുമായിരുന്നു. നിയമസീ എന്ന് പറഞ്ഞാൽ പോരെ, സെയ്ദ് അറിഞ്ഞാൾ ഉഷാറാണ്. നിയമ റജു സെയ്ദാണ്, നിയമ റജുൽ ആദ്യം പറഞ്ഞു, പിന്നെ അടുത്ത ജിംല സെയ്ദെന്നും പറഞ്ഞു. അപ്പോൾ ആദ്യം നിയമ റജുൽ പറഞ്ഞാൽ റജുൽ ആരാൻ മനസ്സിലായിട്ടില്ല, പിന്നീട് മഖ്സൂസ് സെയ്ദ് പറയുമ്പോഴാണ് എന്ത് ചെയ്ത് തിരിഞ്ഞത്. ഇപ്പം ഇത്തനാബ് ആവശ്യമില്ലെങ്കിൽ മുസാവാത്ത് മതിയെങ്കിൽ, എന്നാലേ ഇത് ആവശ്യം ഇത്തനാബ് ഒഴിവാക്കിയാണ്ട് നിയമ സെയ്ദെന്ന് പറഞ്ഞാൽ ഈ ആശയം കിട്ടിയല്ലേ, സെയ്ദ് ഉഷാറാണ്. നിയമറജു സെയ്ദ് പറഞ്ഞാലും സെയ്ദ് ഉഷാർ തന്നെയാണ്, ഇപ്പം ഉഷാറല്ല. പക്ഷേ നിയമറജു സെയ്ദ് പറയുമ്പോൾ കുറച്ചധികം ഫായ്ദയുണ്ട്. അതാ നിയമ റജുലു, ശ്രദ്ധിക്കണം. അപ്പോൾ അവിടെ റജുലു കാണുമ്പോൾ മുബഹമായിട്ട് ആളെ പറഞ്ഞു, പിന്നെ കാത്തിരിക്കുകയാണ്, ഈ നല്ല ആൾ ആരാണാവോ, കാത്തിന്ന് കാത്തുനിന്ന് ഇന്ന ആൾ വിജയിച്ചു. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്ലാസ്സിലെ പരീക്ഷയിലൊക്കെ ഭയങ്കര ഫസ്റ്റായിട്ടുണ്ട്, അപ്പോൾ ഒരാൾ 100% മാർക്ക് വാങ്ങിക്കുന്ന വ്യവസ്ഥ പറയാണ്. അപ്പോൾ ആരേക്കും സാധ്യതയുള്ള എല്ലാ കുട്ടികളും തന്നെ ആലോചിക്കുകയാണ്. എന്നിട്ട് ഇന്ന ആൾ അറിയുമ്പോൾ ഒരു ഫായ്ദ ആറായി, ആദ്യം എന്നൊക്കെ 100 മാർക്കുണ്ട് പറഞ്ഞാൽ അത്ര ഫായ്ദ കിട്ടില്ല. ഇങ്ങനെ ഇതിലൊക്കെ ഒരു ഈ അവതരണത്തിലൊക്കെ ഓരോ പ്രത്യേക പോയിന്റുകളുണ്ട്, ഇത് ശ്രദ്ധിക്കുക. അതാണ് പറഞ്ഞത് ഇവിടെ ഏതല്ല ഒരു ഇതല്ല ഇഖ്തിസാറോ ആയി തുരുക്കൽ ഇത്തനാബ്, ഇഖ്തിസാറ വേണമെന്നാണ്. ഇത്തനാബ് ഒഴിവാക്കുകയാണെങ്കിൽ കഫാ, മതിയാകുമായിരുന്നു. നിയമസീദ് എന്ന് പറഞ്ഞാൽ മതി, നിയമസീദ് പറഞ്ഞാൽ അത്തന്നെ ഈ ആശയം ലഭിക്കും. വഫി ഹാന, ഏ ലൗരീത എന്ന വാക്കിലുണ്ട് ഇഷ്ആർ അറിയിക്കണം. എന്നിൽ ഇഖ്തിസാറാ, ഇഖ്തിസാർ എന്ന വാക്ക് ഖദി തുലക്കു പറയപ്പെടും. അലാമ ഇഷ്മൽ മുസാവാത്ത്, മുസാവാത്തും പറയും. നമ്മുടെ വിഷയം ഇത്തനാബ് ഒഴിവാക്കാന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഇഖ്തിസാറല്ല, മുസാവാത്ത് തന്നെ. ഇവിടെ ശ്രദ്ധിക്കുന്നുണ്ടോ, ഇവിടെ വാക്കിൽ ഇഖ്തിസാർ എന്ന് പറഞ്ഞാൽ ലഭ്യത പറഞ്ഞു, ആ ഉദ്ദേശം മുസാവാത്ത് ഉദ്ദേശമുള്ളൂ. ഇത്തനാബ് ഒഴിവാക്കാന്ന്, ഇത്തനാബ് ഒഴിവാക്കാൻ മുസാവാത്തല്ലാകുക. അപ്പോൾ ഇവിടെ ഇഖ്തിസാർ എന്ന പദം എന്തിനും പറയാറുണ്ട്, മുസാവാത്തിനും പറയാറുണ്ട് എന്ന് അറിയിക്കാണ് പറഞ്ഞത്. ഇനി വാജുഹു ഹസിനിഹി, നിഅമ ബാബ് നന്നാവാനുള്ള കാരണം. ഏ ഐ ഹസിനി ബാബി നിഅമ, ഏ നിഅമ ബാബിന് ഭംഗി കൂടുതലുണ്ട്. ശ്രദ്ധിക്ക, സിവാമാ വിക്ര, മുൻ പറഞ്ഞതല്ലാത്ത, അതായത് ഇത്തനാബിനൊക്കെ മൊത്തത്തിൽ പറഞ്ഞ എല്ലാ ഫായ്ദയും ബാധകമാണ്. ഇത് ഇത്തനാബാണ്, ആ ഇത്തനാബിനുള്ള ഫായ്ദ ഇതിലുണ്ടാവും. അതിൽ കവിഞ്ഞ് അതിൽ പെടാത്ത ഫായ്ദ ആയിരിക്കണ്ട് നിഅമ ബീസ ബാബിനൊക്കെയുണ്ട്, ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ആ ഭംഗി എന്താ? അതാണ് സിവാമ വിക്രമിൽ ഇലാഹി ബാദിൽ ഇബ്രഹാം, അതിന് പറയപ്പെട്ട ഫായ്ദകൾ കൂടാതെ
ഇസ്ലാമിന് മറ്റ് ഫായിദ കൂടാതെ ഈ ബാബിന് പ്രത്യേകമുള്ള ഫായിദ എന്താ, ഭംഗി എന്താണ്? അത് ഇബ്രാസുൽ കലാമേ ഫീ മാറദൽ ഇഹ്തിദാലി മിൻ ജിഹത്തിൽ ഇത്നാബ് ബിൽ ഇലാഹ ബഅദൽ ബഹാം വൽ ഇജാസി ബി ഹർഫിൽ മുത്തദയിൽ. ഈ വിഷയം ശ്രദ്ധിക്കണ്ട, എന്ത് ശ്രദ്ധിക്കാം? ഇബ്രാസുൽ കലാമി കലാമിനെ ഒളിവാക്കി ഫീ മാറദൽ ഇഹ്തിദാലി, ഇത് എഴുത്തുദാലിൻ്റെ സ്ഥാനത്ത്, അപ്പോൾ ഇത്തനാബല്ല, ഇത് മുസാബി തന്നെയാണ് എന്ന് ഇങ്ങനെ തോന്നിപ്പിക്കാം. എന്ത് തോന്നിപ്പിക്കാം? ഇത്തനാബ വേറെ അധികം അല്ലേ, അത് അധികം ഒന്നുമില്ല, അത് മുസാബി തന്നെയാണ് ഇങ്ങനെ തോന്നിപ്പിക്കുക. അതെങ്ങനെ? മീൻ ജിഹത്തിൽ ഇത്തനാബ് ബിൽ ഇലാഹ ബദൽ ഇബ്ഹാം, ആദ്യം ഉപഹമായി പറഞ്ഞു പിന്നെ മൂലഹായി പറഞ്ഞു, ആ നിലക്ക് ഇത്തനാബാന്ന് തോന്നിയ വൽ ഈജാസ് ഈജാദാന്ന് തോന്നുന്നുണ്ട് ബി ഹദഫിൽ മുത്തദി, കാരണം ഇവിടെ നിയമറിഞ്ഞതിന് ശേഷം ഹുവ ചെയ്തെന്ന് ഹുവ കളഞ്ഞു പോയല്ലോ. അപ്പോൾ ഹുവ പോയത് കൊണ്ട് ഇങ്ങോട്ട് നോക്കിയാൽ ഇവിടെ ഒരു കളഞ്ഞു പോയിട്ടുണ്ട്, അപ്പോൾ ഈജാസാന്ന് ഇങ്ങോട്ട് തോന്നിയാ. ഒരു വട്ടം ഉപഹമായി പറഞ്ഞു പിന്നെ മൂലഹായി പറഞ്ഞു, അപ്പോൾ ഇത്തനാബാന്ന് തോന്നിയാ. അപ്പോൾ ഒരു നിലയ്ക്ക് ഇത്തനാബാണെന്നും വേറെ നിലയ്ക്ക് മൂലഹാണെന്നും തോന്നിപ്പിക്കുന്ന ഒരു തോന്നിപ്പിച്ചിട്ട് അപ്പോൾ യാറിയില്ല കുറവില്ല ഏതൊരു മുഴത്തതിലായ മുസാവിയായ കലാമാണ് എന്നൊരു ധ്വനി വരുത്തുന്നു ഈ നിലയ്ക്ക് ഭംഗിയാറുണ്ട്. ശ്രദ്ധിച്ച പറഞ്ഞു ശ്രദ്ധിച്ചോ, ഈ നിയമാബീസാവാവിൻ്റെ ഉദാഹരണത്തിൽ നേരത്തെ പറഞ്ഞ ഇറാവ് പ്രകാരം രണ്ട് സാധ്യതകളുണ്ട്. ഒരു നിലക്ക് നോക്കിയാൽ ഇത് മുത്തനബാണ്, വേറൊരു നിലക്ക് നോക്കിയാൽ ഇതെന്താണ്, മൂജസുമാണ്. രണ്ടാം ജുംലൻ്റെ ആദ്യ ഭാഗം കളഞ്ഞു പോയി നോക്കുമ്പോൾ മൂജസ തോന്നാണ്, രണ്ടട്ടം ജുംല പറയപ്പെട്ടല്ലോ നോക്കുമ്പോൾ മുത്തനബാ തോന്നാണ്. അപ്പോൾ കൂടും ചെയ്ത് ഏറെയുണ്ട് കുറവുണ്ട്, ഏറെയും കുറവുണ്ടായ മുസാവിയാവില്ലേ, അപ്പോൾ അത് മുസാബാത്താണ് എന്നൊരു ധ്വനി ഇങ്ങനെ വരുത്തുന്നുണ്ട്. ഇതതിൻ്റെ ഭംഗി, അതാണ് വാക്ക്. മിഞ്ചി ഹത്തി ഒന്ന്, അൽ ഇത്നാബിൽ ബിൽ ഇലാഹ് ബാലിബുഹാം വന്നൊരു ഭാഗം, വൽ ഈജാസ് ബിഹദൽ മുത്തദി രണ്ട് ഭാഗം. ഈ രണ്ട് ഭാഗം കൂടുമ്പോഴാണ് ഇഴ്ത്തതാലിൻ്റെ അവസ്ഥയ്ക്ക് എത്തിയത്. ഏറെയുണ്ട് കുറവുണ്ട്, അപ്പോൾ ശരാശരിയായല്ല. പിന്നെ രണ്ട്, ഈ ഹാമിൽ ജമ്മി ബൈൽ മുത്തനാഫിയനെയും, അപ്പോൾ ഈജാസും ഇത്നാബും ഒപ്പം ഒരുമിച്ച് കൂട്ടേ ഇബാറത്തി എന്ന് തോന്നലും, യഥാർത്ഥത്തിൽ അങ്ങനെയല്ല ഒരു തോന്നൽ ധ്വനി. അപ്പോൾ മുത്തനാഫിയനെ ഞാൻ രണ്ട് വസ്തുക്കൾ തമ്മിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുമിച്ച് കൂട്ടി ഇബാറത്തായി എന്ന് തോന്നലുക. ഇങ്ങനെയൊക്കെ ഭംഗി ഉണ്ടായത് വക്കീല. വേറെ അഭിപ്രായം ഇജ്മാലും തഫ്സീലുമാണ്, ഒന്ന് മുജ്മൽ ഒന്ന് മുഫസ്സൽ, ആ നിലയ്ക്ക് രണ്ടും ഇത് ഒരുമിച്ച് കൂട്ടി അങ്ങനെയും പറയാം. ഒലാശക്ക സംശയമല്ലല്ലോ അന്ന ഈ ഹാമൽ ജമ്മി മൈ മുത്തനാഫിയ, ഇനി വിപരീതങ്ങളായ കാലം ഒരുമിച്ച് കൂട്ടി തോന്നിപ്പിക്കൽ, ഒരുമിച്ച് കൂടി ഈ ഹാമ ശ്രദ്ധിക്കണേ, ജമ്മല്ല ഈ ഹാമ തോന്നിപ്പിക്കൽ, മീൽ ഉമുൽ മുസ്തഖറബത്തി, അത് അത് വളരെ മുസ്തഖരിബായ ഗരീബായ കാര്യമാണ്, അല്ലത്തി തസ്തലത് ബിഹ അന്നസ്സു, മനസ്സുമെല്ലാം സന്തോഷമുള്ള രസകരമായ കാര്യമാണ്. വിപരീതങ്ങൾ ഒരു വാക്കിൽ ഒരുമിച്ചിട്ട് പറയൽ രസലി വാർത്ത. നമ്മളെ എല്ലാം രണ്ട് കാര്യങ്ങൾ മുഅ്മിനു കാഫർ, അതുപോലെ ഇങ്ങനെ പറയുമല്ലോ, ഇങ്ങനെ പറയുമ്പോൾ ദുന്യാവ് ആഹ്റം, ഇങ്ങനെ ആകാശം ഭൂമി, ഇങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനത്തെ വിഷയങ്ങളെ ഒപ്പം പറയുമ്പോൾ അതിൻ്റെ ഭാവൻ്റെ ആറുണ്ട്, അതാണ് രസകരമാണ്. വൈനമാ കാല ഈഹാമുൽ ജമ്മി, ജമ്മു എന്ന് പറയുന്നത് ഈഹാമുൽ ജമ്മിയുടെ കാലം എന്താ, അന്ന ഹഖീഖത്തോ ഹഖീഖത്തെ മുത്തനാഫിയനെ മുത്തനാഫിയനെ ഒപ്പം ഒരുമിച്ചുള്ളി യഥാർത്ഥ ഒരുമിച്ചുള്ളൽ, അയ്യസ്തു കാല ദാത്യം വാഹിദത്തിൻ വസ്ഫാനെ എം തനിജിതമാഹുമാലാശയും വാഹിദി ബിസ്മാനും വാഹിദിൻ ജിഹത്തിൻ വാഹിദ. ശരിക്ക് ഈ ജമ്മു എന്ന് പാടില്ല, മുത്തനാഫിയെ വെച്ചുപെടാൻ പാടില്ല, അത് മഹാലല്ലേ. അതാണ് പറഞ്ഞത് ജമ്മുൽ മുത്തനാഫിയൻ്റെ യഥാർത്ഥമാന അയ്യസ്തു കാല ദാത്യം വാഹിദ, ഒരു ദാത്യം പറയാൻ പറ്റില്ലാണ്, വസ്ഫാൻ രണ്ട് ഗുണങ്ങൾ, യംതനയോ വിലങ്ങലാണ്, ഇജിത്തുമാഹുമോ രണ്ട് വസ്തു ഒരുമിച്ച് ഉടലേ, അനാശയീൻ വാഹിദിന് ഒരേ വസ്തുവിലെ, ഫീസമാൻ വാഹിദിന് ഒരേ സമയത്ത്, മിൻജിഹത്ത് വാഹിദ ഒരേ നിരക്ക്, അത് പാടില്ല, ഒഹുമഹാലാണ്. അതാണ് ശരിക്ക് ജമ്മു മുത്തനാഫിയേനെ, അത് പാടില്ല. പിന്നെന്തുള്ളൂ, അങ്ങനെയൊക്കെയാണൊരു ധ്വനി ഒരു തോന്നിപ്പിക്കൽ മാത്രമേ ഉള്ളൂ, ആ രസമുള്ളത് മറ്റേ പാടില്ല, മഹാലല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ട്, അതാണ് നിയമാബീസ ബാവിനിക്ക് മറ്റ് ബാവിനിക്കില്ലാത്ത മറ്റ് മുത്തനബുകൾക്കില്ലാത്ത ചില ഫായിദകൾ ഇതിൽ ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ബാബില് ഇത്തനാബിന് ബാബില് നിയമാബീസൻ്റെ ഈ മിസാലിനിക്ക് അഥവാ ഇറാബ് പകരമുള്ള അതിനൊക്കെ ഗ്രേഡ് കൂടുതലുണ്ടെന്ന് അർത്ഥം. അപ്പം നന്നായി ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. അള്ളാഹുവിനെ കരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.